ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ. എല്ലാവർക്കും എഴുതുന്ന പ്രബോധം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയാ ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം കഥാ മഹ്യം ദദാന്തി സുപദാന്തികം. വന്ദേഹം ശ്രീ ഗുരോ ശ്രീയുതാബ്ദകമലം ശ്രീ ഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാ സഗണലളിത ശ്രീ വിശാഖാനിധംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരോഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശാതിരിച്ചുധാരിണേ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണേ. ജയ നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാനുള്ള അവസ്ഥയിലേക്ക് ക്രമേണ ഉയർത്തുന്നു എന്നുള്ളത് വരയ്ക്കാണ് അല്ലെ. അപ്പൊ എന്തായത് ഏത് രീതിയിലാണെങ്കിലും ഇപ്പൊ ഇൻഡയറക്റ്റ് ആണെന്നെങ്കിൽ ഇപ്പോ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾക്ക് അറിയാം എന്തെന്ന് നമ്മള് പരമദിവ്യോത്തമപുരുഷനായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെയാണ് നമ്മൾക്ക് ഒരു ഭൗതികമായ ആഗ്രഹങ്ങൾ ഉണ്ടായാൽ കൂടി ആശ്രയിക്കേണ്ടത് എന്നാണ് നമ്മള് ഭഗവത്ഗീതയെല്ലാം നമ്മളെ പഠിപ്പിച്ചു. പക്ഷെ ഇത് അറിവില്ലാത്ത ആൾക്കാരാണെങ്കിൽ കൂടി ഒരു ദേവത ആരാധന നമ്മളുടെ ഭൗതിക കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ കൂടി അതിന്റെ ഫലം പോകുന്നത് ആർക്കാണ്? എല്ലാ ഞങ്ങളുടെയും ഫലം പോകുന്നത് വിഷ്ണു ഭഗവാനാണ് അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് അവർ ഭഗവാനെ സമീപിക്കുന്ന മാതിരിയാണുള്ളത്. അത് ഒരു ശരിയായിട്ടുള്ള മെത്തേഡ് അല്ലെങ്കിൽ കൂടി അപ്പൊ എന്ത് ചെയ്യും? ഭഗവാൻ അവർക്ക് പതിയെ പതിയെ ഈ ആരാധന നടത്തുന്ന ആൾക്കാർക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു വഴി തുറന്നു കൊടുക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവരെ പതിയെ ഉയർത്തി ഉയർത്തി. പക്ഷെ ഒരു ജന്മത്തിലാവണമെന്നില്ല, അനേക ജന്മങ്ങളിൽ ആ ഒരു ലെവലിൽ നമ്മൾ പോയി കഴിയുമ്പോൾ ഭഗവാനെ തിരസ്കരിക്കാതെ ഭഗവാന്റെ ഓഫീസേഴ്സ് ആയിട്ടുള്ള ആ ദേവതമാരെ ആരാധിക്കുകയാണെങ്കിൽ കൂടി കുറച്ച് കുറച്ച് കഴിയുമ്പോൾ എന്തുണ്ടാവും? ഇതല്ല യഥാർത്ഥ മാർഗം, ഭഗവാനിലേക്ക് എത്തണം എന്നുള്ള ഒരു രീതിയിൽ ഒരു ഗുരുവിനെയോ അല്ലെങ്കിൽ ഒരു ഭക്തരുടെ സംഘത്തെയോ അവർക്ക് കൊടുത്തുകൊണ്ട് അവർ ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു വഴിയിലേക്ക് അവരെ എത്തിക്കും എന്നുള്ളതാണ് ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിത് മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തിൽ നേരത്തെ തന്നെ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. ആ നിലയ്ക്ക് ഭഗവാന്റെ നിർവ്യക്തിഗത വിശ്വരൂപ ഭാവത്തിൽ എവിടെ എപ്രകാരം മനസ്സ് അർപ്പിക്കണമെന്ന് ശുകദേവ ഗോസ്വാമിയോട് അദ്ദേഹത്തിന് അന്വേഷിക്കേണ്ടതില്ലായിരുന്നു അല്ലെ. ആദ്യം തന്നെ ഭഗവാനെ ധ്യാനിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത് വ്യക്തിരൂപത്തെയാണ് ധ്യാനിക്കാനായിട്ട് ആര് വന്നിട്ടുള്ളത്? പരീക്ഷിത് മഹാരാജാവ്. കാരണം പരീക്ഷിത് മഹാരാജാവിന് അങ്ങനെ സംശയം വരേണ്ട ആവശ്യമില്ല. എന്താ കാരണം? ആദ്യം തന്നെ കണ്ടിട്ടുള്ളത് ആരെയാണ്? ഭഗവാനെയാണ് അല്ലെ, അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരുന്നു കൊണ്ട്. അപ്പൊ ആ രൂപത്തെയാണ് എപ്പോഴും പരീക്ഷിത് മഹാരാജാവ് അന്വേഷിച്ചുകൊണ്ടിരുന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിർവ്യക്തിഗത ഭാവം എന്നുള്ള ഒരു പ്രശ്നം ഉദിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ നിത്യത, ജ്ഞാനം, പരമാനന്ദം എന്നിവയാൽ സമ്പൂർണമായ ഭഗവാന്റെ അതീന്ദ്രിയ വ്യക്തിഗത ഭാവത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരുടെ നന്മയ്ക്കായി ആ വിഷയത്തെക്കുറിച്ചുള്ള സവിസ്തരമായ വിവരണം അദ്ദേഹം ആവശ്യപ്പെട്ടു. അപ്പൊ ഇവിടെ നമ്മൾ കാണേണ്ടത് ആ പരീക്ഷിത് മഹാരാജാവിന്റെ ആ ക്വാളിറ്റിയാണ്. എന്താ കാരണം എന്നുണ്ടെങ്കിൽ പരീക്ഷിത് മഹാരാജാവ് മരിക്കാൻ പോവാണ്. 7 ദിവസത്തിനുള്ളിൽ ഭഗവാന്റെ അടുത്ത് എങ്ങനെ എത്തണം, എനിക്ക് എങ്ങനെ എത്തണം എന്ന് മാത്രം അദ്ദേഹം അന്വേഷിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ ഭാഗവതം ഉണ്ടാവുമായിരുന്നില്ല അല്ലെ. അല്ല ഭാഗവതത്തിന്റെ സുഖദേവ ഗോസ്വാമി ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നുണ്ടാവില്ല. ഭാഗവതം ഓൾറെഡി വ്യാസദേവർ രചിച്ചിട്ടുണ്ട് എങ്കിൽ കൂടി. പക്ഷെ ഇവിടെ എന്താ ചോദിക്കുന്നത്? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, അതായത് ഭഗവാന്റെ ആ വ്യക്തിഗത രൂപത്തെ യഥാർത്ഥത്തിൽ അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അവർക്ക് എങ്ങനെയാണ് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുക, എങ്ങനെയാണ് മനസ്സിൽ ഭഗവാനെ കൊണ്ടുവരിക എന്നുള്ളത് ആണ് ഇപ്പൊ അദ്ദേഹം ചോദിക്കുന്നത്.
അഭക്തർ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തെക്കുറിച്ച് ചിന്തിക്കുകയില്ല. അവരുടെ അല്പജ്ഞാനത്താൽ രാമനെയും കൃഷ്ണനെയും പോലുള്ള ഭഗവാന്റെ വ്യക്തിരൂപം അവർക്ക് തികച്ചും അരോചകമാണ്. ഭഗവത് വ്യക്തിയെക്കുറിച്ച് അവർക്ക് അല്പമാത്രമായ ഊഹം മാത്രമേയുള്ളൂ. അതായത് ഇപ്പൊ രാവണൻ ഇപ്പൊ ശിവദേവനിൽ നിന്നാണ് അല്ലെ ശിവദേവന്റെ ഭക്തനായിരുന്നു. അതുപോലെ തന്നെ പലരെയും നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. ഹിരണ്യകശിപു ആണെന്നുണ്ടെങ്കിലോ ബ്രഹ്മാവിനോടാണ് വരം ആവശ്യപ്പെട്ടത് അല്ലെ. അപ്പൊ ഇവരൊക്കെ ആരാധിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഒരിക്കലും രാമൻ, കൃഷ്ണൻ എന്ന് പറയുന്നതെല്ലാം ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ അവതാര രൂപങ്ങളാണ്, നമ്മളുടെ പോലെ ഭൗതിക രൂപത്തിലുള്ള ആൾക്കാരല്ല എന്നുള്ള ആ ചിന്ത, ആ ഒരു ഭാവം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് രാമനെയും കൃഷ്ണനെയും പോലുള്ള ഭഗവാന്റെ വ്യക്തിരൂപം അവർക്ക് തികച്ചും അരോചകമാണ് എന്ന് പറയുന്നത്. ഭഗവത് ഭക്തിയെക്കുറിച്ച് അവർക്ക് അല്പം മാത്രമായ ഊഹം മാത്രമേ ഉള്ളൂ. അതായത് ഭഗവത് ശക്തിയോട് അവർക്ക് അത്ര മതിപ്പൊന്നുമില്ല. കാരണം ഞങ്ങൾ അസുരന്മാരാണെങ്കിലും ഞങ്ങളാണ് അതിനേക്കാൾ ശക്തിശാലികളായിട്ടുള്ളത് എന്നുള്ള ഒരു ഭാവമാണ്. എന്റെ രൂപത്തിൽ കണ്ടു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ് അല്ലെ. രാക്ഷസന്മാർ എന്ന് പറയുമ്പോൾ എങ്ങനെയാ ഉണ്ടാവുക? ഒരുപാട് ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളതാണ്. പക്ഷെ ഭഗവാനോ, ഭഗവാന്റെ യഥാർത്ഥ രൂപം എത്ര വയസ്സുള്ള ഒരു കുട്ടിമാരിയാണ്? ഒരു 17 എന്താണ് കൗമാരം കഴിഞ്ഞ് യൗവനത്തിലേക്ക് എത്തുന്ന ഒരു ഏജുമാരിയാണ് നമുക്ക് കാണുന്നത് അല്ലെ. 18, 19 വയസ്സുള്ള ഒരു കുട്ടിയുടെ രൂപത്തിലാണ് ഇപ്പോഴും ഭഗവാന്റെ ആ സൈസ് അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ അവർ ആ ഒരു രൂപത്തിലാണ്, ബാഹ്യമായ ഒരു അളവുകളിലാണ് ആര് വിശ്വസിക്കുന്നത്? അസുരന്മാര്. അവർക്ക് ചിന്തകളൊന്നുമില്ല അല്ലെ. അസുരഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സ്വയം എന്നുള്ള ഒരു എന്താ പറയാ വിവേചന ബുദ്ധി ഇല്ല എന്നല്ലേ അർത്ഥം. അതുകൊണ്ട് തന്നെ അവർ ബാഹ്യമായിട്ടുള്ള അവരുടെ കണ്ണുകൾക്ക് പ്രത്യക്ഷ പ്രമാണമാണ്, അവർക്ക് അനുമാന പ്രമാണം കൂടി ഇല്ല എന്നുള്ളതാണ്. എന്താണോ അവർ കണ്ണിൽ കാണുന്നത് അത് ശരി എന്നുള്ളതാണ് അവരുടെ ആ ഒരു ഭാവം മനസ്സിലാക്കൽ. അപ്പൊ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ ഒരു സാധാരണ മനുഷ്യനെന്ന് കരുതി അല്പജ്ഞാനികളായ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ എന്ന് ഭഗവത്ഗീത 9:11 ഭഗവാൻ സ്വയം അരുളി ചെയ്തിരിക്കുന്നു. അത്തരക്കാർ ഭഗവാന്റെ അചിന്ത്യ ശക്തിയെക്കുറിച്ച് അനഭിജ്ഞരാണ്. ഭഗവാന്റെ അചിന്ത്യ ശക്തിയാൽ അദ്ദേഹത്തിന് മനുഷ്യ സമൂഹത്തിലും ജീവജാലങ്ങളുടെ മറ്റു സമൂഹങ്ങളിലും ചലിക്കാൻ അഥവാ അവതരിക്കാൻ കഴിയും. അതായത് ഭഗവാന്റെ അചിന്ത്യ ശക്തി കൊണ്ട് അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിൽ പോവാം അല്ലെ. അവ മനുഷ്യ സമൂഹത്തിലായാലും ശരി, ജീവജാലങ്ങളുടെ മറ്റു സമൂഹങ്ങളിലായാലും ശരി, എവിടെ വേണമെങ്കിലും ഭഗവാന് അവതരിക്കാം. എന്നിരുന്നാലും ഇപ്പൊ നമ്മൾ നോക്കൂ, ആമയായിട്ട് അവതരിച്ചു അല്ലെ ഭഗവാൻ, വരാഹമായിട്ട് അവതരിച്ചു അല്ലെ. അപ്പം ഈ പല അവതാരങ്ങളും പല ജീവിവർഗങ്ങളിലായിട്ടാണ് ഭഗവാന്റെ കാണുക നമ്മൾക്ക്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പദവിയിൽ നിന്നും അല്പം പോലും വ്യതിചലിക്കാതെ അതേ അനന്തശക്തിമാനായ ഭഗവാനായി തന്നെ നിലനിൽക്കുന്നു. ആകയാൽ ഭഗവാനെ അദ്ദേഹത്തിന്റെ ശാശ്വതമായ വ്യക്തിരൂപത്തിൽ ഉൾക്കൊള്ളുവാൻ കഴിയാത്തവരുടെ നന്മയ്ക്കും നേട്ടത്തിനുമായി ആരംഭത്തിൽ ഭഗവാനിൽ മനസ്സുറപ്പിക്കേണ്ടത് എപ്രകാരമാണെന്ന് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ആരാഞ്ഞു. ശ്രീ ശുകദേവ ഗോസ്വാമി താഴെ പ്രതിപാദിക്കുന്ന പ്രകാരം സവിസ്തരം ഉത്തരം നൽകുകയും ചെയ്തു. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മൾ ഇതിനു മുമ്പ് പല തവണ പറഞ്ഞിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് അത്. ഇപ്പോ നമ്മുടെ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്. ഓക്കെ, അദ്ദേഹം ഒരു കാർ ഓടിക്കുന്നു. അപ്പൊ കാർ ഓടിക്കുക പൊതുവെ വന്നു കഴിഞ്ഞിട്ട് അതിന്റെ ഉടമസ്ഥരാണെങ്കിൽ അവർ ഓടിക്കാറുണ്ട്. പക്ഷെ മോദി ഓടിക്കുന്നത് മോദിയുടെ ഒഫീഷ്യൽ കാർ ആയിരിക്കും അല്ലെ. അപ്പം അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവർക്ക് ഒഫീഷ്യൽ ഡ്രൈവർമാരുണ്ടാവും, പ്രധാനമന്ത്രിക്ക് എന്തെങ്കിലും ഡ്രൈവർമാരുണ്ടാവും, കാറ് നമ്മൾ കൊടുത്തിട്ടുണ്ടാവും അല്ലെ. ആ കാർ ഓടിക്കുമ്പോൾ എപ്പോഴും ഡ്രൈവറാണ് ഓടിക്കുക. അദ്ദേഹം വന്നു കഴിഞ്ഞിട്ട് സൈഡ് സീറ്റിൽ അല്ലാതെ ബാക്ക് സീറ്റിൽ അവരുടെ സൗകര്യത്തിന് അവരിയ്ക്കുന്നു എന്നുള്ള രീതിയിലാണ് നമ്മളൊരു പ്രധാനമന്ത്രിയുടെ കാർ പോകുമ്പോൾ നമ്മൾ എപ്പോഴും കാണും. പക്ഷെ ഏതെങ്കിലും ഒരു ദിവസം ആ ഡ്രൈവർ ഉണ്ടായിരുന്നില്ല, അല്ലെന്നെങ്കിൽ എന്തെങ്കിലും ഒരു പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം പോകുമ്പോൾ ആ കാർ അദ്ദേഹം സ്വയം ഓടിച്ചു പോവാണെന്ന് വെച്ചോളൂ. അതുകൊണ്ട് അപ്പം അത് കാറ് കാണുന്ന ആളെ സംബന്ധിച്ച് പുറത്ത് കാണുന്ന ആൾക്കാർക്ക് ഡ്രൈവർ സീറ്റിൽ ഒരിക്കലും പ്രധാനമന്ത്രിയെ നമ്മൾ പ്രതീക്ഷിക്കില്ല അല്ലെ. അപ്പം അവിടെ ഇരിക്കുന്ന ആളെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രൈവറായിട്ടാണ് കാണുക. അപ്പം അങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ വന്നു കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രിയാണ് കാർ ഓടിക്കുന്നത് എന്നതുകൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഡ്രൈവറാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കൂ? ഡ്രൈവർ സ്ഥാനത്താണ് അങ്ങേരുള്ളതെന്ന് അദ്ദേഹം ഉള്ളത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കൂ? ഇല്ല അല്ലെ. അപ്പം ആ ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഏത് പദവിയോ അദ്ദേഹത്തിന്റെ അധികാരങ്ങളിലോ ഏതും വ്യത്യാസം വരുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾക്ക് ഭഗവാനെ മനസ്സിലാക്കേണ്ടത്. ആ ഭഗവാൻ ഏത് രൂപത്തിൽ അവതരിച്ച കഴിഞ്ഞാലും വാമനനായാലും ശരി, ഒരു മത്സ്യമായാലും ശരി, ഒരു കൂർമ്മമായാലും ശരി, ഏത് രൂപത്തിൽ വന്നു കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ അധികാര പദവികൾക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങൾക്കോ മാറ്റം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് അത് മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ആര് ചോദിച്ചത്?
പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചത് ശുകദേവ് ഗോസ്വാമിയോട് എന്ത് ചോദിച്ചു? ശാശ്വതമായ വ്യക്തിരൂപത്തിൽ ഉൾക്കൊള്ളുവാൻ കഴിയാത്തവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ആ ഒരു ഭക്തി സേവനത്തിൽ നമ്മൾ മനസ്സുറപ്പിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ് ശുകദേവ് ഗോസ്വാമി. ഇത് ശുകദേവ് ഗോസ്വാമിക്ക് വേണ്ടിയിട്ടല്ല, കാരണം ശുകദേവ് ഗോസ്വാമി ഓൾറെഡി വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് അറിയാം. എങ്കിൽ കൂടി അറിവില്ലാത്ത ഈ കലിയുഗത്തിലുള്ള മറ്റ് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ആര് ചോദിക്കുന്നത്? പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. ശ്ലോകം 23. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. വാസുദേവായ, ഓം ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച. സനോജിതശ്വാസോ സംകോചിതേന്ദ്രിയഃ സ്ഥൂലേ ഭഗവതോ രൂപേ മനസ്സന്താരയേ ധിയാ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, ജിത ആസനക നിവർന്നിരുന്നു കൊണ്ട്, ജിതശ്വാസക നിയന്ത്രണ വിധേയമായ ശ്വസന പ്രക്രിയ, ജിതസംഗ നിയന്ത്രിതമായ സംസർഗം, ജിത ഇന്ദ്രിയ നിയന്ത്രണം ചെലുത്തിയ ഇന്ദ്രിയങ്ങൾ, സ്ഥൂലേ സ്ഥൂലമായ ദ്രവ്യത്തിൽ, ഭഗവതഃ പരമദിവ്യോത്തമ പുരുഷന്, രൂപേ രൂപത്തിൽ, മനഃ മനസ്സ്, സന്ധാരയെ അർപ്പിക്കണം, ധിയാ ബുദ്ധിയാ വിവർത്തനം. ശ്രീല പ്രഭാതിക്ക്. ശുകദേവ് ഗോസ്വാമി പ്രതിവദിച്ചു, ഒരുവൻ നിർദ്ദിഷ്ടമായ രീതിയിൽ ആസനസ്ഥനായിക്കൊണ്ട് ലംബമായി നിവർന്നിരുന്നു കൊണ്ട് പ്രാണായാമം എന്ന യോഗ പ്രക്രിയയിലൂടെ ശ്വാസോച്ഛ്വാസത്തെ ക്രമീകരിച്ച് അപ്രകാരം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയാൽ നിയന്ത്രിച്ച ശേഷം മനസ്സിനെ ഭഗവാന്റെ സ്ഥൂലമായ ശക്തി വൈഭവത്തിൽ വിരാട് രൂപത്തിൽ അർപ്പിക്കണം. ഇത് ഏത് യോഗ പ്രോസസ്സാണ്? ഹരേ കൃഷ്ണ. അഷ്ടാംഗ യോഗയുടെ സ്റ്റെപ്പുകളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ആക്ച്വലി മനസ്സിൽ ഉറപ്പിക്കേണ്ടത് വിരാട് രൂപമാണെന്ന് മാത്രം. അപ്പം അഷ്ടാംഗ യോഗയിൽ എങ്ങനെയാണ്? നമ്മൾ എന്താ പറഞ്ഞത്? ആദ്യം ഒരു കുശാഗ്ര പുല്ലിലോ ഇരുന്നു, അതും വിജനമായ സ്ഥലത്താണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഉള്ളിലേക്ക് നിയന്ത്രിക്കുന്നു, അല്ലെ? പ്രത്യാഹാര. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? പ്രാണായാമം ചെയ്യുന്നു. അതിനുശേഷം പിന്നെ എന്താ ചെയ്യുന്നത്? ഈ ശക്തി വൈഭവത്തില്, അപ്പൊ ഇവിടെ പറയുന്നത് നോക്കൂ, ഇവിടെ ശ്വാസോച്ഛ്വാസത്തെ ക്രമീകരിച്ചു, അതാണ് പ്രാണായാമം എന്ന് പറയുന്നത്. ഇനി മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയാൽ നിയന്ത്രിച്ച ശേഷം പ്രത്യാഹാര, അതാണ് പ്രത്യാഹാര എന്ന് പറയുന്നത്. മനസ്സിനെ ആരുടെ രൂപമാണ് കൊണ്ടുവരുന്നത്? വിരാട് പുരുഷന്റെ വിശ്വരൂപമാണ്. എല്ലാ ദേവതമാരും ഉൾക്കൊള്ളുന്ന ആ പ്രകൃതി ഉൾക്കൊള്ളുന്ന ആ രൂപം ഉണ്ടല്ലോ, നമ്മുടെ ഭൗതിക ലോകത്ത് മാത്രം കാണുന്ന ഒരു രൂപമാണ് ഭഗവാന്റെ. അത് ആത്മീയ ലോകത്തിൽ നിലനിൽക്കുന്നതല്ല. ഭഗവാന്റെ അതീന്ദ്രിയ രൂപം തന്നെയാണെങ്കിൽ കൂടി അത് ഭൗതിക ലോകത്താണുള്ളത്, അത് ആത്മീയ ലോകത്തിൽ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ പറയുമ്പോൾ എന്താണ് വ്യത്യാസം? ഇപ്പൊ ഈ രൂപം, ബാക്കിയുള്ള രൂപങ്ങളൊക്കെ ഭൗതിക ലോകത്ത് തന്നെയല്ലേ ഉണ്ടായിരുന്നത്. ശ്രീരാമരൂപമാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ വാമന രൂപമാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ ഭൗതിക ലോകത്തിലാണ് കണ്ടത്. അപ്പൊ എന്താണ് വിരാട് രൂപം? ഈ മറ്റുള്ള അവതാരങ്ങൾ നമ്മളെ വ്യത്യാസം ആർക്കെങ്കിലും പറയാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഐഡിയ. ഹരേ കൃഷ്ണ. അതെന്താണെന്നുണ്ടെങ്കിൽ ഈ വിരാട് രൂപം എന്ന് പറയുന്നുണ്ടല്ലോ, അത് അർജുനൻ നമ്മൾ കാണിച്ചു കൊടുത്തത് തന്നെയാണ്. ആ വിരാട് രൂപം എന്ന് പറയുന്നത് ആ ഒരു വിശ്വരൂപം ഫുള്ള ഈ പ്രകൃതിയും എല്ലാ ദേവതമാരും എല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള എന്താണ് അറ്റം അറിയില്ല. അതായത് ഭഗവാന്റെ തല എവിടെയാണ്, കാല് എവിടെയാണെന്ന് ഒരാൾക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അഭിമാകാരമായിട്ടുള്ള രൂപമാണ് ഈ വിരാട് രൂപം എന്ന് പറയുന്നത്. അപ്പൊ ആ വിരാട് രൂപം ഈ ഭൗതിക ലോകത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ കാരണം എന്താണെന്നുണ്ടെങ്കിൽ, ഇതെല്ലാം ഭൗതിക ലോകത്തിന്റെ അസ്തിത്വമാണ് കാണിക്കുന്നത്, അല്ലെ? മുഴുവൻ എല്ലാ ലോകങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ള ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിരാട് രൂപത്തില് വന്നു കഴിഞ്ഞിട്ട് വൈകുണ്ഠ ലോകത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ഗോലോക വൃന്ദാവനത്തിലോ ഭഗവാന് ഒരു ഗ്രഹം ഇല്ല എന്നുള്ളതാണ്, ഒരു ലോകം ഇല്ല. ബാക്കിയെല്ലാം ഇപ്പൊ നമ്മൾ ശ്രീരാമാവതാരം എടുക്കുകയാണെങ്കിലും വാമനാവതാരം എടുക്കുകയാണെന്നുണ്ടെങ്കിലും നരസിംഹാവതാരം എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആത്മീയ ലോകത്തില് അവരുടേതായിട്ടുള്ള ഒരു ലോകങ്ങളുണ്ട്. ഇപ്പൊ നരസിംഹമൂർത്തിയെ ആരാധിക്കുന്ന ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് മരണസമയത്ത് നരസിംഹമൂർത്തിയാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ ധ്യാനിക്കുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നരസിംഹമൂർത്തിയുടെ ലോകത്താണ് പോവുക, വൈകുണ്ഠ ലോകത്താണ് പോവുക.
മനസ്സിലാവണ്ടോ? അതുപോലെ വാമനമൂർത്തി ആരാധിക്കുന്ന ആൾക്കാർ വാമനന്റെ തനതായിട്ടുള്ള ഒരു ലോകമുണ്ട്, ആ ലോകത്തേക്കാണ് പോവുക. ഇതെല്ലാം വൈകുണ്ഠ ലോകങ്ങളാണ്. ഈ വൈകുണ്ഠ ലോകത്ത് ഇവരെല്ലാം വിഷ്ണുതത്വങ്ങളായതുകൊണ്ട് ആ ലോകത്ത് പോകുന്ന ആൾക്കാർക്ക് തിരിച്ചു വരണ്ട. ഇഷ്ടദേവതയായിട്ടുള്ള, അതായത് ശ്രീരാമനെ ആരാധിക്കുന്ന ആൾക്കാർ ഹനുമാനാണെന്നുണ്ടെങ്കിലും അവരൊക്കെ എവിടെ ഉണ്ടാവുക? ആ ശ്രീരാമന്റെ ലോകത്താണ് ഉണ്ടാവുക. അവർക്ക് തനതായ ലോകങ്ങളുണ്ട് ആത്മീയ ധാമത്തില്. എന്നാൽ ഈ വിരാട രൂപം മാത്രം അങ്ങനെ ഒരു ധാമത്തിലുള്ളതല്ല. അതൊരു താൽക്കാലിക ആവിഷ്കാരം മാത്രമാണ് ഭഗവാന്റെ. അത് ഭൗതിക ലോകത്തിൽ മാത്രം ഉൾക്കൊള്ളുന്നതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് ഭൗതിക ലോകത്തിലുള്ള ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത് വിരാട് രൂപമാണെന്ന് പറയുന്നത്. മറ്റേതെല്ലാം നമ്മുടെ ഭൗതിക ലോകത്തിൽ അവതാര രൂപത്തിൽ വരുന്നുണ്ടെങ്കിൽ കൂടി അവർക്ക് തനതായിട്ടുള്ള ലോകങ്ങളുണ്ട് ആത്മീയ ധാമത്തില്, ബാക്കി എല്ലാ അവതാരങ്ങൾക്കും. ഇതാണ് വ്യത്യാസം കേട്ടോ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതികതയിൽ നിമഗ്നമായ ബദ്ധാത്മാവിന്റെ മനസ്സ് താൻ ഈ ദേഹമാണെന്ന ധാരണയുടെ പരിധിക്ക് അതീതമായി ചിന്തിക്കാൻ അനുവാദിക്കാത്തതിനാൽ തികഞ്ഞ ഭൗതികവാദിയുടെ സ്വഭാവ രൂപീകരണത്തിന് ധ്യാനയോഗം കാലുകൾ പിണച്ച് ലംബമായി നിവർന്നിരുന്നുകൊണ്ട് ശ്വസന പ്രക്രിയയെ നിയന്ത്രിച്ച പരമദിവ്യോത്തമ പുരുഷനിൽ പരമോന്നതനിൽ മനസ്സിനെ ഏകാഗ്രമാക്കുക. പത്മാസനത്തിൽ ഇരുന്നിട്ട് നമുക്കറിയാമല്ലേ, യോഗയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയല്ലേ ഇരിക്കുക. രണ്ട് കാലുകൾ അപ്പുറത്തെ പ്രസംഗം മേലെ കയറ്റി വെച്ചിട്ടാണ് ഇരിക്കുക അല്ലെ. അതൊരു വേറെ രീതിയിലാണ് നമ്മൾ സാധാരണ ചമ്രം പടിഞ്ഞിരിക്കുന്ന രീതിയല്ല. അപ്പൊ അങ്ങനെ ആ രീതിയിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ധ്യാനിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭൗതികതയിൽ ഗ്രസിച്ച മനസ്സിനെ ശുദ്ധമാക്കാൻ കഴിയാത്ത പക്ഷം അതീന്ദ്രിയ ചിന്തകളിൽ ഏകാഗ്രമാകാൻ ഒരിക്കലും സാധ്യമല്ല. അതായത് മനസ്സ് ശുദ്ധാവാണ്ട് മനസ്സിനെ ഒരു പോയിന്റിൽ നമുക്ക് ഉറപ്പിച്ചു നിർത്താനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. അപ്രകാരം ചെയ്യുന്നതിന് ഒരുവൻ തന്റെ മനസ്സ് ഭഗവാന്റെ ബാഹ്യഭാവത്തിൽ അഥവാ സ്ഥൂലമായ ഭൗതിക ഭാവത്തിൽ ഉറപ്പിക്കേണ്ടതായിരുന്നു. അപ്പൊ അഷ്ടാംഗ യോഗയിൽ വന്നു കഴിഞ്ഞിട്ട് ഭഗവാൻ ഒരു എനർജിയാണ് എന്നുള്ള രീതിയിൽ എല്ലാം കൺട്രോൾ ചെയ്ത് ഉള്ളിലേക്ക് വലിഞ്ഞ് എന്തെങ്കിലും ലൈറ്റ് എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് സാധാരണ യോഗ പഠിച്ച ആൾക്കാർക്ക് അറിയുന്നുണ്ടായിരിക്കും അല്ലെ. അവിടെ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് പറയും. മണിപ്പൂരക ചക്രത്തിലെ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതിന്റെ മേലേക്ക് വന്നിട്ടാണ് നമ്മുടെ പുരികക്കൊടിയുടെ ഇടയിൽ വരുന്നത്. അതിനുശേഷമാണ് തലയിൽ വരുന്നത് അല്ലെ. അപ്പൊ പുരികക്കൊടിയുടെ ഇടയിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ ലെവലിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഒരുമാതിരി നമ്മൾക്ക് നിയന്ത്രണം വന്നു എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ. അപ്പൊ അതിന് പകരം ഇവിടെ എന്താണ് പറയുന്നത്? ഒരേ ഒരു വ്യത്യാസം എന്താ പറഞ്ഞിട്ടുള്ളത്? ഉള്ളിൽ ആരെ ചിന്തയാണ് കൊണ്ടുവരേണ്ടത്? വിരാട് രൂപം. ഭഗവാൻ വിരാട് രൂപത്തിനെ ഉറപ്പിച്ചുകൊണ്ട് അതിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഒരു രൂപത്തിനെ അല്ലാണ്ട് നമ്മളുടെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് അതിന് തരുന്നതാണ് വിരാട് രൂപം എന്ന് പറയുന്നത്. സ്ഥൂലാകാരമായ അതിമാനുഷ്യമായ ബൃഹത് രൂപത്തിന്റെ ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ വിവിധ ഭാഗങ്ങളെ കുറിച്ച് താഴെ പറയുന്ന ശ്ലോകങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നു. അത്തരം നിയന്ത്രണ പ്രക്രിയയുടെ ഫലമായിട്ട് ചില നിഗൂഢ ശക്തികൾ ലഭിക്കുന്നതിൽ ഭൗതികവാദികൾ അത്യന്തം ഉത്സുകരാണ്. എന്നാൽ യോഗാനുഷ്ഠാനങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശ്യം ആർജിക്കപ്പെട്ട കാമം, ക്രോധം, ലോഭം, മോഹം പോലെയുള്ള അശുദ്ധികളെയും അതുപോലെയുള്ള മറ്റ് ഭൗതിക മാലിന്യങ്ങളെയും സമൂലം നശിപ്പിക്കുകയാണ്. അപ്പൊ ഇതില് പല ആൾക്കാരും ഇത്തരം യോഗ പ്രക്രിയകൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? യോഗസിദ്ധികൾ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഘനിമ, അനിമ, അങ്ങനെ പലതുണ്ട്. അങ്ങനെ ഭാരം കുറഞ്ഞതാവാം, ഭാരം കൂടുന്ന ഘനിമ, ഭാരം കൂടുന്നതാവാം. അതുപോലെ തന്നെ അപ്രത്യക്ഷമാവാൻ വരെ സാധിക്കും അല്ലെ. അങ്ങനെ പല യോഗസിദ്ധികളും നമ്മൾക്ക് ഇതുപോലെ. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ ഉള്ളിലുള്ള ആ ആത്മാവിനെ നമ്മൾക്ക് തന്നെ യോഗശക്തികൾ കൊണ്ട് ഇവിടെ ഇരുന്നു കൊണ്ട് ധ്യാനിച്ചുകൊണ്ട് ഇവൻ ആധ്യാത്മിക ധാമത്തിൽ പോയിട്ടില്ലെങ്കിൽ പോലും നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അതിന് ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല അല്ലെ. നമ്മൾക്കൊരു ഇരുട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പോലും പേടിയാണ്, മറ്റുള്ള ഒരു രൂപത്തെ കണ്ടാൽ പോലും പേടിയാണ് എന്നുള്ള ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. പക്ഷെ എത്രത്തോളം കഴിവുകളുണ്ട്, നമ്മൾക്ക് ഇൻവിസിബിൾ ആവാം സ്വയമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ആരെയും പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ അത്രയും കഴിവുകൾ ശരിക്കും നമ്മളുടെ ആത്മാവിനുണ്ട്. അപ്പൊ അങ്ങനത്തെ സിദ്ധികൾ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് പലരും അത് ഉപയോഗിക്കുക. പക്ഷെ അതിന്റെ ദോഷം എന്താണ്? ഈ സിദ്ധികൾ നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മരണം നിശ്ചിതല്ലേ. മരണത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, വാർദ്ധക്യത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, ആത്മീയധാമത്തിലേക്ക് പോകാനും പറ്റില്ല, മോക്ഷം നമ്മൾക്ക് ലഭിക്കില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തില് മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ട് നമുക്ക് യോഗസിദ്ധികൾ ലഭിക്കും എന്നല്ലാതെ ബ്രഹ്മലോകം വരയ്ക്കും നമ്മൾക്ക് പോകാം, അതിന് മേലെ നമുക്ക് എൻട്രൻസ് ഇല്ല എന്നുള്ളതാണ്. ആൻഡ് നമ്മളെ ബ്രഹ്മലോകത്തിൽ പോവാണെന്നുണ്ടെങ്കിൽ എന്താ അതിന്റെ ദോഷം? ഹരേ കൃഷ്ണ. അവിടെ നമ്മളുടെ ആയുസ് എന്ന് പറയുന്നത് 10,000 വർഷം മുതൽ 1,00,000 വർഷം വരെയാണ്. ഈ 1,00,000 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ എവിടേക്ക് തിരിച്ചു വരാൻ പോകുന്നത്? ഭൂമിയിലേക്ക് അല്ലെ.
അപ്പൊ ഈ 1,00,000-ത്തിനുള്ളിൽ നമ്മളുടെ ഈ നമ്മള് ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 200-300 വർഷങ്ങൾ കൊണ്ട് നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താം അല്ലെ? അത് ഈ 1,00,000 വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതാണ് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ബ്രഹ്മലോകത്ത് പോകുന്നതിനേക്കാളും എന്താണ് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ച് ഭക്തി സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്ത് എത്താനാണ് കൂടുതൽ എളുപ്പം. അതുകൊണ്ടാണ് നമ്മളോട് പറയുന്നത് ഈ മാർഗങ്ങളൊന്നും അവലംബിക്കേണ്ട, നിങ്ങൾ ഭക്തി സേവനങ്ങൾ മാത്രം ചെയ്താൽ മതി, ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചാൽ മതി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? കാമം, ക്രോധം, ലോഭം, മോഹം പോലെയുള്ള അശുദ്ധികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? ഈ യോഗ ചെയ്യേണ്ടത് ശരിക്കും. അതായത് ഭഗവാനെ, വിരാട് രൂപമാണെങ്കിലും ആ ഭഗവാനെ ഉള്ളിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മള് ഇരിക്കുമ്പോൾ, ആ മെഡിറ്റേഷൻ മോഡ് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ഭൗതിക മാലിന്യങ്ങളൊക്കെ കുറേശ്ശെ ഇല്ലാണ്ടാവും. എന്താ കാരണം? വിരാട് രൂപവും ഭഗവാന്റെ രൂപം തന്നെയാണ് അല്ലെ? അതുകൊണ്ട് യോഗ സംയമത്തെ സംബന്ധിക്കുന്ന ക്രമങ്ങളിൽ യോഗസിദ്ധികളിലേക്ക് യോഗിയുടെ ശ്രദ്ധ വ്യതിചലിക്കുന്ന പക്ഷം യോഗാഭ്യാസം പരിപൂർണതയിൽ എത്തിക്കുക എന്ന ദൗത്യം പരാജയമാകും. എന്തുകൊണ്ടെന്നാൽ ആത്യന്തികമായ ലക്ഷ്യം ഭഗവത് സാക്ഷാത്കാരമാകുന്നു. ആകയാൽ ഭൗതികതയിൽ സാന്ദ്രമായ അവന്റെ മനസ്സിനെ വ്യത്യസ്തമായ ഒരു ധാരണയിലേക്ക് ഹരേ കൃഷ്ണ, ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവണേ. ധാരണയിലൂടെ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്താനും അപ്രകാരം ഭഗവത് ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കാനും അവനോട് ഉപദേശിച്ചിരിക്കുന്നു. സർവാതിശായിന്റെ പ്രേരകമായ വിസ്തരണങ്ങളാണ് ശക്തികളെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലുടൻ ഒരുവൻ താനെ അടുത്ത പടിയിലേക്ക് പുരോഗമിക്കുകയും ക്രമേണ പരിപൂർണ സാക്ഷാത്കാരം എന്ന പദവി അവന് സാധ്യമായി തീരുകയും ചെയ്യും. അപ്പൊ എന്താണ്? ഭൗതികതയിൽ നമ്മുടെ മനസ്സൊക്കെ ഉള്ളത് ഭൗതികതയിലാണ് അല്ലെ? അപ്പോ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തി ഇത്തരം സാധനകൾ ചെയ്യുമ്പോൾ പതിയെ ഭഗവാനോടുള്ള ഒരു ആകർഷണം നമ്മൾക്ക് വരും. അപ്പൊ നമ്മളെ ഒന്നുമല്ല, ഭഗവാനാണ് എല്ലാം, ഭഗവാന്റെ ശക്തികളാണ് എല്ലാം എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മൾക്ക് ഉണ്ടാവും. അങ്ങനെ നമ്മൾ അടുത്ത പടിയിലേക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള ശ്രമങ്ങളിലൂടെ പതിയെ എന്ത് ചെയ്യും? അവസാനത്തെ സ്റ്റെപ്പ് എന്താണ്? ഭക്തിയോഗമാണ് അല്ലെ? ആ ഭക്തിയോഗത്തിലൂടെ എവിടെ എത്താം? ഭഗവാനിലേക്ക് എത്താം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 24. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ ചൊല്ലിക്കോളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. വിശേഷസ്തസ്യ ദേവോയം അവിഷ്ടശ്ചസ്തവീയസാം യത്രേദം വ്യജ്യതേ വിശ്വം ഭൂതം ഭവ്യം ഭവശ്ച സത്. വിശേഷഃ സ്വകീയമായ തസ്യ അദ്ദേഹത്തിന്റെ ദേഹ ശരീരം അയം ഇത് സ്ഥവിഷ്ടഃ തികഞ്ഞ ഭൗതികത ച കൂടെ സ്ഥവീയസാം എല്ലാ പദാർത്ഥങ്ങളുടെയും എത്ര യാതൊന്നിൽ ഇതം ഈ ദർശന വിശേഷങ്ങൾ വ്യജ്യതേ പ്രകടമാകുന്നു. വിശ്വം ഭൂതം ഭവ്യം ഭാവി ഭവത് വർത്തമാനം ച സത് പരിണത ഫലമായ വിവർത്തന ശ്രീല പ്രപാദിക്ക് ജയ്. ദൃഗ്വിഷയമായ ഭൗതിക ലോകത്തിന്റെ ഈ അതിബൃഹത്തായ ആവിഷ്കൃത രൂപം മുഴുവനും പരമസത്യത്തിന്റെ തന ശരീരമാകുന്നു. അതിൽ പ്രാപഞ്ചികതയുടെ പരിണിത ഫലമായ ആദിഭൗതികമായ കാലത്തിന്റെ ഭൂതവും വർത്തമാനവും ഭാവിയും അനുഭവപ്പെടുന്നു. അപ്പൊ ഈ വിരാട് രൂപം എന്തുകൊണ്ടാണ് താൽക്കാലികം എന്നുള്ളതും കൂടി ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. എന്താണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്? ആ വിരാട് രൂപത്തിൽ എന്താ ഉള്ളത്? ഈ ലോകത്തിന്റെ അതിബൃഹത്തമായ ആവിഷ്കൃത രൂപം. ഈ എല്ലാ പ്രപഞ്ചങ്ങളും ചേർന്നിട്ടാണ് ആരിൽ കാണപ്പെടുന്നത്? ആ ഭഗവാനില്, സ്വരൂപത്തില് അല്ലെ? അത് ഭഗവാന്റെ ശരീരമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അതില് ഏതിന്റെ ഫലങ്ങളുണ്ട്? കാലം കൂടി ഇൻക്ലൂഡഡ് ആണ്. എന്നാൽ ആത്മീയലോകത്ത് വരുമ്പോഴോ ഭഗവാന്റെ തനത് രൂപങ്ങളില്, ഈ വിഷ്ണു സത്വങ്ങളില് കാലം ഉണ്ടോ? ഇല്ല. കാരണം കാലം എന്ന് പറയുന്നത് ഭൗതിക ലോകത്തിൽ മാത്രം വരുന്നതാണ് അല്ലെ? നമ്മൾക്ക് 60 കൊല്ലം അല്ലെങ്കിൽ 70 കൊല്ലം അല്ലെങ്കിൽ 80 കൊല്ലം അല്ലെങ്കിൽ 100 കൊല്ലം നമ്മൾ ജീവിക്കുന്നു എന്നുള്ളത് ചില പ്രാണികളെ സംബന്ധിച്ച് 4 കൊല്ലോ 5 കൊല്ലോ ആയിരിക്കാം, ചിലതിനെ സംബന്ധിച്ച് 1 മണിക്കൂറായിരിക്കാം. ഇതെല്ലാം നിശ്ചയിക്കപ്പെടുന്നുണ്ട്. അപ്പം അതാണ് ഇവിടെ പറയുന്നത്. ആദിഭൗതികമായ കാലത്തിന്റെ ഭൂതവും വർത്തമാനവും ഭാവിയും അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ഏതില്? ഈ വിരാട് രൂപ ദർശനത്തില്. കാരണം അതിൽ കാണുന്ന ഓരോ ജീവികളും പെർമനന്റ് ആയിട്ടുള്ളതാണോ അവരുടെ ശരീരങ്ങള്? ഹരേ കൃഷ്ണ. നമുക്ക് വിരാട് രൂപത്തിൽ കാണാം. കാരണം നമ്മളെന്ന് പറയുമ്പോ ഈ 80 കൊല്ലം കഴിഞ്ഞപ്പോ, എന്റെ ആയുസ് 80 കൊല്ലം ആണെങ്കിൽ ഈ 80 കൊല്ലം കഴിയുമ്പോ എന്റെ ശരീരം അവിടെ ഉണ്ടാവുമോ? ഞാൻ വേറൊരു രൂപത്തിലായിരിക്കും അല്ലെ ഉണ്ടാവുന്നത്.
ഈ രൂപത്തിലായിരിക്കില്ല. അതാണ് ഇവിടെ പറയുന്നത്. ആദിഭൗതികമായ കാലത്തിന്റെ ഭൂതവും വർത്തമാനവും ഭാവിയും അനുഭവപ്പെടുന്നു എന്ന് പറയുന്നത് കേട്ടോ. ഇത് വിരാട് രൂപത്തിന് മാത്രമുള്ളതാണ്. മറ്റേ ഏത് ഭഗവാന്റെ ഇതിലും നമ്മൾക്ക് ഈ ഒരു രീതി ഇത് കാണാനായിട്ട് സാധിക്കില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതികവും ആത്മീയവുമായിട്ടുള്ള എന്ത് തന്നെയായാലും അത് ഭഗവത് ശക്തിയുടെ വികാസമാകുന്നു. ഭഗവത്ഗീത 13:14 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ സർവ്വയിടത്തും വ്യാപിച്ചു കിടക്കുന്ന സർവാതിശായിയും അതീന്ദ്രിയവുമായ കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും കർണങ്ങളും മറ്റെല്ലാ ശരീരഭാഗങ്ങളും അനന്തശക്തിമാനായ ഭഗവാനുണ്ട്. ഭഗവാന് പരമവും നിർവികൽപ്പവും പരിപൂർണവും ശുദ്ധവും നിത്യവും ശ്രേഷ്ഠവും സാക്ഷാത്വവുമായ ലോകത്ത് അദ്ദേഹത്തിൻ്റെതായ വിശിഷ്ടധാമമുണ്ട്. അല്ലെ? അത് നമുക്കറിയാം. എങ്കിലും സർവചരാചരങ്ങളിലും സകല അതിസൂക്ഷ്മ ആത്മാക്കളിലും പരമാത്മാവായി സർവ്വവ്യാപിയായി അദ്ദേഹം സ്ഥിതി ചെയ്യുന്നു. ആരാണത്? ക്ഷീരോദക സായി വിഷ്ണുവായിട്ട്, അല്ലെ? അതൊക്കെയാൽ അദ്ദേഹത്തിന് എവിടെയും എപ്പോഴും കാണാനും കേൾക്കാനും സ്പർശിക്കാനും സ്വയം പ്രത്യക്ഷനാകാനും കഴിയുന്നു. ഈ ആപേക്ഷിക ലോകം ഭഗവാന്റെ അതീന്ദ്രിയ ശക്തിയുടെ വിസ്തരണമല്ലാതെ മറ്റൊന്നുമല്ല. ആകയാൽ അതും ഭഗവാന്റെ ദൃക്വിഷയമായ ചിത്രീകരണമാകുന്നു, അഥവാ അസാമാന്യ വൈശിഷ്ട്യത്തിന്റെ പ്രതിരൂപമാകുന്നു. സൂര്യൻ ഒരു സ്ഥാനത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും സർവ്വയിടത്തും വ്യാപിച്ചു കിടക്കുന്നു. സൂര്യനിൽ നിന്നും ഭിന്നമല്ലാത്ത സൂര്യരശ്മികൾ സൂര്യഗോളത്തിന്റെ വിസ്തരണങ്ങളായി അംഗീകരിച്ചിരിക്കുന്നത് പോലെ ഭഗവാൻ സ്വധാമത്തിൽ തന്നെ നിലകൊള്ളുന്നു എങ്കിലും അദ്ദേഹത്തിന്റെ ശക്തി എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നു. അഗ്നി അതിന്റെ ചൂടും വെളിച്ചവും ഒരു സ്ഥലത്ത് നിന്ന് വ്യാപിപ്പിക്കുന്നത് പോലെ പരമചൈതന്യം പരമദിവ്യോത്തമ പുരുഷൻ അദ്ദേഹത്തിന്റെ അനേകവിധമായ ശക്തിയെ സർവ്വയിടത്തും സ്വയം വ്യാപിപ്പിക്കുന്നു എന്ന് വിഷ്ണുപുരാണത്തിൽ 1:22-52 പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഒരു സൂര്യൻ ഒരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾക്ക് അറിയാം. പക്ഷെ സൂര്യന്റെ കിരണങ്ങളോ എല്ലായിടത്തും വ്യാപിക്കുന്നുണ്ട്, അല്ലെ? നമ്മൾ എവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് സൂര്യകിരണങ്ങൾ ലഭിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാൻ യഥാർത്ഥത്തിൽ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് എവിടെയും പോകുന്നില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം ഇപ്പോഴും അവിടെ തന്നെയാണുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ ശക്തിയാണ് ഈ സർവ്വപ്രപഞ്ചങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നത്, അല്ലെ? ആ ശക്തി, അതായത് പല രൂപത്തിലാണ് നമ്മൾ ഭഗവാനെ അറിയുന്നത്. ഇപ്പം അഗ്നി, നമ്മുടെ ആ ചൂട് എന്ന് പറയുന്നത് ദഹനാഗ്നി എന്ന് പറയുന്നതാണെന്നുണ്ടെങ്കിലും ആ ഭഗവാൻ തന്നെയാണ്, അല്ലെ? വെള്ളം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. വായു എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ പല രൂപത്തില് ഭഗവാന്റെ ശക്തികളായിട്ട് നമ്മൾ ഭഗവാനെ അറിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈ ബൃഹത് പ്രപഞ്ചത്തിന്റെ ആശ്ചര്യജനകമായ മൂർത്തീകരണം, അസാധാരണമായ പ്രാദുർഭാവം ഭഗവാന്റെ വിരാട് രൂപത്തിന്റെ ഒരു ഭാഗം മാത്രമാകുന്നു. ഭഗവാന്റെ സർവാതിശായിയും ശായവും സർവം ആത്മീയവുമായ അതീന്ദ്രിയ രൂപത്തെ സങ്കല്പിക്കുവാൻ അല്പജ്ഞാനികൾക്ക് അല്പബുദ്ധികൾക്ക് കഴിയുകയില്ല. എന്നാൽ ഇടിമിന്നലിനെയും ഭീമാകാരമായ പർവ്വതങ്ങളെയും അതിവിപുലമായി പടർന്നു പന്തലിച്ച ആൽമരങ്ങളെയും കണ്ട് അതിശയിച്ചു പോകുന്ന ആദിമ മനുഷ്യരെ പോലെ അല്പബുദ്ധികളായവർ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികൾ ദർശിച്ച് അത്ഭുത സ്തബ്ധരാകുന്നു. കടുവയുടെയും ആനയുടെയും ശക്തിയും വീര്യവും താരതമ്യേന ഉയർന്നതാകയാൽ ആദിമ മനുഷ്യർ അവയുടെ കരുത്തിനെ പുകഴ്ത്തുന്നു. വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ ഭഗവാനെ കുറിച്ച് സുവ്യക്തമായ വിവരണങ്ങൾ ഉണ്ടെങ്കിലും ഭഗവാൻ സ്വയം അവതരിക്കുകയും അദ്ദേഹത്തിന്റെ അസാധാരണവും അതിമാനുഷികവും സർവാതിശായവുമായ ശക്തിയും വീര്യവും പ്രകടമാക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും പൂർവ്വയുഗത്തിൽ നാരദൻ, വ്യാസൻ, അസിതൻ, ദേവലൻ എന്നിവരെ പോലുള്ള പണ്ഡിത ശ്രേഷ്ഠരായ സന്യാസി വര്യന്മാരും ഭഗവത്ഗീതയിൽ അർജുനനും നവീന യുഗത്തിലെ ആചാര്യന്മാരായ ശങ്കരാചാര്യർ, രാമാനുജാചാര്യർ, മാത്വാചാര്യർ, ശ്രീ ചൈതന്യ മഹാപ്രഭു എന്നിവരെ പോലുള്ളവർ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിക്കുന്നുണ്ടെങ്കിലും അസുരന്മാർക്ക് ഭഗവാന്റെ അസ്തിത്വം തിരിച്ചറിയുന്നതിനും അഥവാ അംഗീകരിക്കുന്നതിനും കഴിയുകയില്ല. വെളിപ്പെട്ട ഗ്രന്ഥങ്ങളിലെ പ്രമാണയുക്തമായ തെളിവുകളെയോ ആചാര്യന്മാരുടെ പ്രാമാണ്യമോ അസുരന്മാർ അംഗീകരിക്കുന്നില്ല. അവർ സ്വന്തം കണ്ണുകളാൽ ഉടൻ ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ അവരുടെ വെല്ലുവിളികൾക്ക് ഉചിതമായ ഉത്തരം നൽകുന്ന സ്ഥൂലാകാരമായ അതിമാനുഷ്യ രൂപത്തിൽ, വിരാട് രൂപത്തിൽ അവർ ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഭഗവാനെ വന്നു കഴിഞ്ഞിട്ട് വിരാട് രൂപത്തിലെ എന്തുകൊണ്ട് പറയുന്നു എന്നുള്ളതാണ്. കാരണം മറ്റുള്ള ഭഗവാന്റെ ശക്തികളൊന്നും മനസ്സിലാക്കാനായിട്ട് അസുരശക്തികൾക്ക് കഴിവില്ല. അവര് മുമ്പിൽ, അതാണ് പറയുന്നത്, അവർ പ്രത്യക്ഷ പ്രമാണത്തിലാണ് വിശ്വസിക്കുന്നത്, മുമ്പിൽ കാണുന്നതിനെ. അപ്പൊ അവർക്കറിയാമല്ലേ ഇത്ര വലിയ മലകൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, അതുപോലെ തന്നെ ഭീമാകാരമായ, അതായത് സമുദ്രം, അനന്തമായ സമുദ്രമുണ്ട്, അല്ലെ? അപ്പം അവരെ വിശ്വസിപ്പിക്കാനായിട്ട് അതാണ് ഭഗവാൻ എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഭഗവാന്റെ വിരാട് രൂപം എന്ന് പറയുന്നത്. നമ്മുടെ പ്രപഞ്ചത്തെ മുഴുവൻ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രൂപമാണ് ഭഗവാൻ എന്ന് പറയുമ്പോൾ അവർക്കത് വിശ്വസിക്കാൻ സാധിക്കും. കാരണം അതിൽ സൂര്യനും ചന്ദ്രനും എല്ലാം അവർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പൊ അതെല്ലാം ഉള്ളതാണ് ഭഗവാൻ. അതിന് മേലെ ഒരു ഭഗവാൻ ഉണ്ട്, അത് ഓടക്കുള്ളിൽ ഊതുന്ന ആ രൂപം എന്ന് പറയുന്നത് ഭഗവാനാണ് എന്ന് വിശ്വസിക്കാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ വിരാട് രൂപത്തിനെ കൽപ്പന ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. സമയായില്ലേ? ഇത് എക്സ്പ്ലനേഷൻ നമുക്ക് നാളെ പറയാട്ടോ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവവൃന്ദ കി ജയ്, പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗരി പ്രേമാനന്ദേ. ഹരേ ഹരി ബോൾ. ഹരേ കൃഷ്ണ.